സെയിം 2016 തൊട്ടപ്പുറത്ത് ഷോറൂമിലും വേറെയും കാണാം. പക്ഷേ രണ്ട് വണ്ടി ക്വാളിറ്റി എന്തായാലും ഡിഫറൻസ് ഉറപ്പാണ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ കണ്ടുവരുന്ന വീഡിയോയിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താ സംഗതി നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. യൂസ്ഡ് കാറിൻ്റെ ഒരു റിവ്യൂ ആണ് മൊത്തത്തിൽ നോക്കാൻ പോകുന്നത്. അമ്പം വില കുറവിൽ ഇത് സ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് വെള്ളിപ്പറമ്പ് മീഡിയ വണ്ണിൻ്റെ അടുത്തുള്ള ക്ലബ്ബ് സി എന്ന് പറഞ്ഞ ഷോറൂമാണ് വരുന്നത്. അപ്പം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം കളക്ഷൻസൊക്കെ എടുക്കുന്നതിന് മുന്നേ എൻ്റെ പേര് മുഖ്താർ. വെൽക്കം ബാക്ക് ട്രാവൽ കിങ്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ സനൂപിനെ നമ്മൾ പരിചയപ്പെടുത്തണം. സനൂപ് പരിചയപ്പെട്ടാലുള്ള നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റാം. നമസ്കാരം. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഹുണ്ടായിൻ്റെ ഇയോണ് തന്നെ തുടങ്ങാം. 2012 മോഡൽ ഇയോൺ എറാ പ്ലസ് 90,000 കിലോമീറ്റർ സിംഗിൾ ഓണർ. എന്താ ആക്സിഡന്റ്? മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു റീപ്ലേസ്മെന്റ് ഉണ്ട്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് അല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമല്ല. എന്തോ വീണ്ടും മാറിയതായിരിക്കും. ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ഓക്കെ. പിന്നെ ഇതിന്റെ ടയർ കാര്യങ്ങളൊക്കെ 5 ടയറും പുതിയ ടയർ. 5 ടയറും പുതിയ ടയർ. 5 ടയർ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിന് അടക്കുക അല്ലേ? ഓക്കെ. ഇതിന്റെ ഇന്റീരിയർ വർക്കൊക്കെ എക്സ്ട്രാ നമുക്ക് സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മ്യൂസിയം ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഇത് കമ്പനി എത്ര ചോദിക്കുന്നത്? 1,70,000 രൂപ. 1,75,000 രൂപ. ചെറിയ എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം. ചെറിയ മാറ്റം ഉണ്ടാവും അല്ലേ? ചെറിയ മാറ്റം. മെയിനായിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് റീപ്ലേസ് മാത്രം ചെയ്തിട്ടുള്ളൂ അല്ലേ? ഓക്കെ. 1,70,000 2012 മോഡൽ ഇയോൺ സിംഗിൾ ഓണർ. ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് വണ്ടി ഫോർഡിന്റെ ഫിഗോ 2017 മോഡൽ. ഓക്കെ. സെക്കൻഡ് ഓണർ, 50,000 കിലോമീറ്റർ, ടൈറ്റാനിയം. ഒറ്റ ശ്വാസത്തിൽ എല്ലാം പറഞ്ഞു തീർക്കണല്ലോ. എക്സ്ട്രാ അഡീഷണൽ എന്തെങ്കിലും വർക്ക് കാര്യങ്ങൾ? അഡീഷണൽ വർക്കുകളായിട്ടൊന്നുമില്ല. ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലോ. വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ. ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ പക്ക ക്ലീൻ വണ്ടിയാണ്. അതേമാതിരി നമ്മുടെ ടയറിന്റെ കണ്ടീഷൻ ഒരു 50% മുകളിൽ. 50% മുകളിൽ. ഏകദേശം എത്ര പ്രൈസ് ചോദിക്കുന്നത്? 395. ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തും. 395 ലാസ്റ്റ് ചോദിക്കുന്നത്. പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ധൈര്യത്തിൽ കൊടുക്കാം. ഓക്കെ. അപ്പൊ നെക്സ്റ്റ് വണ്ടി വരുന്ന റിനോൾട്ടിന്റെ കിറ്റ് 2015 മോഡൽ, 16 രജിസ്ട്രേഷൻ. 2015 മോഡൽ, 2016 രജിസ്ട്രേഷൻ. ഏകദേശം എത്ര കിലോമീറ്റർ ഓടി? 70,000 കിലോമീറ്റർ. സിംഗിൾ ഓണറാണ്. ഫുൾ ഓപ്ഷൻ ആണ്. സിംഗിൾ ഓണറാണ്. എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റിപ്ലേസ് ഒന്നും കാണുന്നില്ല. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ടയർ കാര്യങ്ങളൊക്കെ നമുക്കൊരു 50% മുകളിലുണ്ട്. 50% മുകളിലുണ്ട്. ഇന്റീരിയർ വർക്ക്, അഡീഷണൽ ഇന്റീരിയർ വർക്ക് കാര്യങ്ങൾ അഡീഷണൽ നമുക്കിപ്പോൾ സീറ്റ് കവർ കാര്യങ്ങളുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ. ഇത് ഏകദേശം ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയാണ്? 230 ലാസ്റ്റ് ആണോ? ചെറിയ എന്തെങ്കിലും ഇതും പാർക്കസിൽ വെക്കലാണ്. ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് 230 ചോദിക്കുന്നത്. അപ്പം വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ വർക്കൊക്കെ ഓക്കെയാണ്. അപ്പം നെക്സ്റ്റ് വണ്ടി പരിചയപ്പെടുത്താം. ഹോണ്ട സിറ്റി. ഏതാ കിലോമീറ്റർ? 16 മോഡൽ. 2016 മോഡൽ ആണ് വേരിയന്റ് വരുന്നത്. 53,000 കിലോമീറ്റർ. സിംഗിൾ ഓണർ. കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി. സിംഗിൾ ഓണർ ആണ് വരുന്നത്. എന്തെങ്കിലും ആക്സിഡന്റ് കാര്യങ്ങളെന്തെങ്കിലും ഒന്നും നടന്നിട്ടില്ല. ഒന്നുമില്ല. പിന്നെ ഇതിന്റെ ടയർ കാര്യങ്ങളൊക്കെ നമുക്ക് ഏവറേജ് ടയർ. ഓക്കെ. എങ്ങനെയാ റേറ്റ് കാര്യങ്ങൾ ചോദിക്കുന്നത്? 6,25,000 രൂപ. ഓക്കെ. അഡീഷണൽ വർക്കൊന്നും? സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഫുൾ ഓപ്ഷൻ. വോയിസ് കൺട്രോൾ വരെയുള്ള വണ്ടിയാണ്. ക്രൂയിസ് കൺട്രോൾ വരെയുള്ള വണ്ടിയാണല്ലേ? ഓക്കെ. പുറത്ത് നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിംഗ് പക്ക നീറ്റ് വണ്ടിയാട്ടോ. അപ്പോൾ നെക്സ്റ്റ് വണ്ടിയായ വോൾസ്വാഗന്റെ പോളോ. ഏതാ മോഡൽ? 2013 മോഡൽ. സിംഗിൾ ഓണറാണ്. 96,000 കിലോമീറ്റർ. ട്രെൻഡ് ലൈനാണ്. ബേസ് മോഡലാണല്ലേ വരുന്നത്. പിന്നെ അഡീഷണൽ വർക്ക് കാര്യങ്ങൾ എന്തെങ്കിലും? സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്സിഡന്റ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. പക്ക വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത്? 275. ലാസ്റ്റ് പ്രൈസ് ആണ്. നെറ്റ് പ്രൈസ്. ഒന്നും അറിയില്ല. ഈ ഒരു ഓഫർ വേറെ എവിടെയും ഉണ്ടാവില്ല. ഉറപ്പാണ്. ഫുൾ ഗ്യാരണ്ടി ആട്ടോ. ഈ ഒരു ഓഫർ വേറെ എവിടെയും ഉണ്ടാവില്ല. അപ്പൊ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ. ഹോണ്ടന്റെ അമേസ്. ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 90,000 കിലോമീറ്റർ. ഓക്കെ. എങ്ങനെ റേറ്റ് കാര്യങ്ങൾ ചോദിക്കുന്നത്? 365 ചോദിക്കുന്നത്. 365 ചോദിക്കുന്നത്. ഏകദേശം ഫിക്സ് റേറ്റ് ആണ്. ഏകദേശം മാറ്റമൊന്നും ഉണ്ടാവില്ല. സിംഗിൾ ഓണർ ആണോ? സെക്കൻഡ് ഓണർ. എന്താ മേജർ ആക്സിഡന്റ്? ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ അങ്ങനത്തെ വണ്ടികൾ അധികം എടുക്കാറില്ല. ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഒരു 80% മുകളിലുണ്ട്. 80% മുകളിൽ ടയർ കാര്യങ്ങളുണ്ട്. ഇന്റീരിയർ വർക്ക് എന്താ അഡീഷണൽ ആയിട്ട്? സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ലാസ്റ്റ്
365 90,000 കിലോമീറ്റർ ഓടിയ വണ്ടി 365 ചോദിക്കുന്നത്. 2014 മോഡല് സെക്കൻഡ് ഓണർ ആണല്ലേ? സെക്കൻഡ് ഓണർ ആണ് വരുന്നത്. അപ്പോൾ നമ്മളെ അടുത്ത വണ്ടിയായിട്ടുള്ള ഹുണ്ടായിൻ്റെ i10 ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ബിലോ 1 lakh. ബിലോ 1 lakh. മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ എന്തെങ്കിലും? മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. നമുക്ക് ഇതിന്റെ ബോണറ്റും അതുപോലെ തന്നെ മെയിൻ ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ബോണറ്റും മെയിൻ ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ആപ്രോ വർക്ക് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്ത്യൻ വർക്ക് കാര്യങ്ങളൊക്കെ? ഇന്ത്യ വർക്ക് സീറ്റ് കവർ കാര്യങ്ങളുണ്ട്, അത് സിസ്റ്റം ഉണ്ട്. അഡീഷണൽ ഒന്നുമില്ല. പിന്നെ ടയർ കണ്ടീഷനോ? ടയർ കണ്ടീഷൻ ആവറേജ് ടയർ ഉണ്ട്. 50% നമ്മൾ ആവറേജ് എന്ന് പറയുന്നത്. ഓക്കെ, 50% മുകളിലാണെങ്കിൽ ആവറേജ്. ഓക്കെ, ഏകദേശം എത്ര പ്രൈസ് വയ്ക്കുന്നത്? 140. റേറ്റിൽ എന്തെങ്കിലും മാറ്റം ചെറിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വർക്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ആൻഡ് വണ്ടിയാണ്. ഈ ഫ്രണ്ടിലത്തെ മെയിൻ ഗ്ലാസും അത് വലിയൊരു ആക്സിഡന്റ് ചെറിയൊരു ആക്സിഡന്റ് കാര്യങ്ങളാണല്ലോ നടന്നത്. ഓക്കെ പ്രൈസ് അത്രയല്ലേ ചോദിക്കുന്നുള്ളൂ. പ്രൈസ് ഓക്കെ പ്രൈസും ചെറിയ പ്രൈസ് കാര്യങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് വണ്ടിയായ ഹുണ്ടായിൻ്റെ ഇയോൺ ഏതാ മോഡൽ? 2013 മോഡൽ 14 രജിസ്ട്രേഷൻ. 2013 മോഡൽ 2014 രജിസ്ട്രേഷൻ. ഓക്കെ, കിലോമീറ്റർ? ഇയോൺ എറാ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. 60,000 കിലോമീറ്റർ. സിംഗിൾ ഓണർ ആണോ? സെക്കൻഡ് ഓണർ ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ടയർ കണ്ടീഷനൊക്കെ ഏവറേജ് ടയർ ഉണ്ട്. ഏവറേജ് അല്ല, ഇതിൽ 80% മുകളിൽ ടയർ. ഓക്കെ, സ്റ്റെപ്പിനി ഉണ്ടോ? സ്റ്റെപ്പിനും ഉണ്ട്. ഓക്കെ, ചോദിക്കുന്ന വില 195. റേറ്റിൽ എന്താ മാറ്റം? ചെറിയ പാർക്കിംഗ് സീൽ വെഹിക്കിളാണ്. ചെറിയ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ. എന്തായാലും മാറ്റം ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ വർക്ക് കാര്യങ്ങൾ എന്തെങ്കിലും? സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ 2 door പവറിന് ഓൾറെഡി ഇതിലുണ്ടാവും. സെൻട്രൽ ലോക്കും ഉണ്ടാവും. ഓക്കെ, പക്കാ ഗ്യാരണ്ടി. ഓ, അപ്പോൾ ഇതിനപ്പുറം വേറെ എന്ത് വേണം? ഹുണ്ടായിൻ്റെ ഇറാ പ്ലസ്. അപ്പോൾ നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് മോഡലായിട്ടുള്ള ഹോണ്ട സിറ്റി 2016 മോഡൽ എസ് ആണ് വേരിയന്റ് വരുന്നത്. ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 70,000 കിലോമീറ്റർ. സിംഗിൾ ഓണർ ആണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യൻ വർക്ക് കാര്യങ്ങളൊന്നും നമുക്ക് എക്സ്ട്രാ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഓൾറെഡി എല്ലാ ഫീച്ചേഴ്സും വണ്ടിയിലുണ്ട്. ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇത് ടയർ കണ്ടീഷന് കാര്യങ്ങൾ? ടയർ നമുക്ക് ഒരു 50% ടയർ ഉണ്ട്. ഏകദേശം എത്രയാണ് ചോദിക്കുന്നത്? 5,98,000 രൂപ. 5,98,000 രൂപയാണ് ചോദിക്കുന്നത്. ഓഫർ റേറ്റ് ആണ്. ഓഫർ റേറ്റാ? ഈ ഒരു റേറ്റ് ഫിക്സ്ഡ് റേറ്റ്, ഒന്നും മാറ്റം പ്രേക്ഷകർക്ക് വേറെ ഒന്നുമില്ല. ഓക്കെ, അതേമാതിരി നമ്മളെ ടീം ടെക് ജിതിൻ്റെയും അതേമാതിരി റോഡ് മാസ്റ്റർ ബൈ മനുട്ടാ അത് വീഡിയോയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ? ജോയിൻ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഓൾറെഡി നമ്മൾ സനൂപ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പൊ നമ്മൾ ഓൾറെഡി കുറച്ച് വണ്ടികൾ നമ്മൾ ഒരു വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 വണ്ടികളോളം നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു പുതിയ ആളാണ്, അപ്പോൾ നമ്മളെ എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരണം. അപ്പോൾ നമ്മളെ ഷോറൂം എല്ലാം നിങ്ങളെ പ്രേക്ഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അത്യാവശ്യം നല്ല ഓഫർ റേറ്റിലൊക്കെ വണ്ടികൾ വിൽക്കുന്ന ഒരു ഷോറൂം തന്നെയാണ്. സ്പെഷ്യൽ പ്രൈസ് ആണ് ഇവിടെ ഇപ്പോൾ കേട്ടോടത്തോളം ഞാൻ കണ്ടത്. റേറ്റ് പാകത്തിനുള്ള റേറ്റാണ്. കാരണം നമ്മൾ ചെറിയൊരു സ്ഥാപനമാണ്. അപ്പം മാക്സിമം ലോ ബഡ്ജറ്റിൽ കസ്റ്റമർക്ക് വണ്ടി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ്. അതുപോലെ തന്നെ നല്ല വണ്ടികൾ ഇപ്പോൾ ആക്സിഡൻറ്റ് റീപ്ലേസ് അങ്ങനത്തെ ഈ തട്ടുമുട്ട് വലിയ പരിക്കുകൾ ഉടായ്പ വണ്ടികളൊക്കെ പച്ചമലയാളത്തിൽ പറയാം. അപ്പോൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്യാതെ കസ്റ്റമർക്ക് പിന്നീട് ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നല്ല വണ്ടികൾ ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഒരു സർവീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു യൂസ്ഡ് കാർ ഷോറൂമിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ചൊരു ബഡ്ജറ്റിലുള്ള കുറച്ച് വണ്ടികളൊക്കെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ വണ്ടികളുടെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ? മൊത്തത്തിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം പ്രൈസ് കാര്യങ്ങളൊക്കെ നല്ല നെഗോഷ്യബിൾ റേറ്റ് വാങ്ങാനാണ്. തരക്കേടില്ലാത്തൊരു പ്രൈസ് തന്നെയാണ്. ചിലപ്പോൾ നമ്മളെ വിലയേക്കാളും കുറച്ചും ചിലപ്പോൾ വണ്ടികൾ കിട്ടാം. അത് സ്വാഭാവികമാണ്. നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റ് ഫീൽഡിലാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വില കമ്പയർ ചെയ്ത്, അതാണ് ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്താണ് ഒരു പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഒരിക്കലും ഒരു വില കമ്പയർ ചെയ്ത് നിങ്ങൾ ഒരിക്കലും ഒരു യൂസ്ഡ് കാർ ഷോറൂമിലും പോയിട്ടും വണ്ടി എടുക്കരുത്. 2 ഷോറൂമിലുള്ള വണ്ടി നേരിട്ട് പോയിട്ട് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക. എന്നിട്ട് അവർ പറയുന്ന വിലക്കുള്ള ആ ഒരു മുതൽ 2016 മോഡൽ ഇവിടെയും വേറൊരു സ്ഥലത്തും ഉണ്ടാവും. പ്രൈസിൽ വേരിയേഷൻ വരും. ചിലപ്പോൾ ഇതിനെക്കാട് ചിലപ്പോൾ 10 രൂപ കുറവായിരിക്കും, ചിലപ്പോൾ 50,000 രൂപ കൂടുതലായിരിക്കും. പക്ഷെ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചോദിക്കുന്നത് ഇപ്പോൾ ഈ ഒരു വണ്ടിക്കാണ് 5,98,000 അല്ലേ? 5,98,000 ഈ ഒരു ഹോണ്ട സിറ്റിക്ക് ചോദിക്കുന്ന വില. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നിങ്ങളിവിടെ വന്ന് ചെക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. നിങ്ങൾ 100% ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വണ്ടി എടുക്കാൻ ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു പറയുന്ന റേറ്റിനകത്ത്. അതാണ് ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയാറുള്ളത്. വന്ന് വണ്ടി ഫുൾ ചെക്ക് ചെയ്യാം. ക്വാളിറ്റി എൻ്റെ എന്തായാലും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഈ സെയിം 2016 തൊട്ടപ്പുറത്ത് ഷോറൂമിലും വേറെയും കാണാം. പക്ഷേ 2 വണ്ടി ക്വാളിറ്റി എന്തായാലും ഡിഫറൻസ് ഉറപ്പാണ്.
അപ്പോൾ അതിനനുസരിച്ച് വിലയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാൻ ചാൻസ്. തീർച്ചയായിട്ടും നമ്മളെ റേറ്റ് എന്തായാലും തരക്കേടില്ലാത്ത ഒരു റേറ്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പം വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റേറ്റിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ട്. കാരണം നമ്മളെ ഈ ഒരു ഷോറൂമിനാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ വണ്ടികൾ സെല് ചെയ്യുന്നത് ത്രൂ യൂട്യൂബ് ചാനൽ വഴിയാണ്. ഓക്കെ, കാരണം നിങ്ങൾ ഈ ഒരു ഷോറൂം മാത്രമല്ല, കാരണം നിങ്ങൾ ഒരുപാട് ഷോറൂമിൽ പോയിട്ട് അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും അതിൽ നിന്നൊരു മാറ്റം എന്തായാലും ഇവിടെയും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഓൾ കേരള കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നും വണ്ടി എടുക്കുന്നുണ്ട്, ഈവൻ കാസർഗോഡ് നിന്നും കസ്റ്റമേഴ്സ് വന്നിട്ട് ഇവിടുന്ന് വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക ഒരു നല്ലൊരു സർവീസ് ഇത്രയും കാലം നമ്മൾ ചെയ്തു കൊടുത്ത നല്ലൊരു സർവീസ് തന്നെയാണ്. അത് നമ്മൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇനിയും അങ്ങോട്ട് ഒരുപാട് ചെയ്തു പോകട്ടെ. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ എന്തായാലും സർവീസ് ചെയ്യുക. ആർക്കും ഒരു ബുദ്ധിമുട്ടും നമ്മളെടുത്തുന്ന ഒരു വണ്ടി വാങ്ങിയിട്ട് ഉണ്ടാവില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ ഉറപ്പ് തരുന്നുണ്ട്. അതുപോലെ ഇതിനെക്കാളും വലിയ എന്ത് ഉറപ്പ് വേണം അല്ലേ? പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാണ്ട്, നിങ്ങളിപ്പോൾ ഏത് യൂസ്ഡ് കാർ ഷോറൂമിൽ വാഹനം എടുക്കുകയാണെങ്കിലും ഇപ്പോൾ നമ്മളിപ്പോൾ 100% ഓക്കെ അല്ലെങ്കിൽ 6 month വാറണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നാലും നിങ്ങൾ വണ്ടി എടുക്കാൻ വരുന്ന സമയത്ത് 100% ചെക്ക് ചെയ്യാം. ഏത് ഷോറൂമിൽ ഇപ്പോൾ നമ്മളെ ഒരു ഷോറൂം നോക്കുകയാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ലോക്കൽ വർക്ക്ഷോപ്സ് ഉണ്ട്, അതുപോലെ തന്നെ കമ്പനിയുടെ സർവീസ് സെൻറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ 100% ഓക്കെ ആണെങ്കിൽ മാത്രം വാഹനം എടുത്താൽ മതി. അതിപ്പോൾ ഞാൻ ഈ നമ്മളൊരു ഷോറൂം എന്നല്ല, നമ്മളെ വീഡിയോയിലും വേറെ ഷോറൂംസിനൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാം ഈ കാര്യങ്ങൾ പറയാറുണ്ട്. നമ്മൾ 100% ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വണ്ടി എടുക്കുക, അത് പറയാറുണ്ട്. ഇപ്പോൾ നമ്മളെ ഷോറൂമിലാണെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഈ വണ്ടി ചെക്ക് ചെയ്യാൻ പറ്റും. സർവീസ് സെൻ്ററിലോ നിങ്ങളുടെ നാട്ടിലോ എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളെ ഷോറൂമിൽ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വണ്ടി എടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും വീഡിയോ കഴിഞ്ഞു തോന്നുന്നു. ലാസ്റ്റ് വണ്ടി ഹോണ്ട സിറ്റിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ എടുത്ത് ഇതിനെക്കാട്ടിയും വലിയ ഉറപ്പ് വേറെ എന്ത് വേണം? ക്ലബ്സി ഈ ഒരു കണ്ടീഷൻ വേറെ ആരും കൊടുക്കുന്നുണ്ടോ? എല്ലാ ഷോറൂമാരും കൊടുക്കുന്നുണ്ടോ? കാരണം അതേ ആൾക്കാർ തൊട്ടടുത്തുള്ള പറയാൻ പറ്റില്ല. കാരണം ഞാൻ ടോപ്പാക്കി നമ്മുടെ സ്വന്തം ഷോറൂമിൽ ടോപ്പാക്കി പറയാമെന്ന് വിചാരിക്കുള്ളൂ. നിങ്ങൾ നേരിട്ട് വരിക, വന്ന് നോക്കുക, വില കാര്യങ്ങൾ കമ്പയർ ചെയ്യുക, വണ്ടിയുടെ ക്വാളിറ്റി കമ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് എന്തായാലും ആ കാര്യത്തിൽ മനസ്സിലാവും. ഉറപ്പാണ്, അത് 100% എനിക്ക് ഉറപ്പാണ്, അവർക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും പുള്ളിൻ്റെ മനോട്ടനെ എല്ലാവരും അറിയാൻ മതിയാവും. പക്ഷെ എന്നാലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കും. എന്തായാലും വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വിളിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും പുള്ളിയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ നമ്പേഴ്സ് കാര്യം കൊടുത്താൽ മതി. അഥവാ ഇൻ കേസ് വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ കോൾസ് അറ്റ് എ ടൈം ജസ്റ്റ് ഒരു മണിക്കൂറിനുള്ളൊക്കെ കുറേ കോൾസ് വരും. അപ്പോൾ നമുക്കിങ്ങനെ കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് ചിലപ്പം നമ്മൾ മനുഷ്യന്മാരല്ല, നമുക്ക് വേറെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാവില്ല. അതിനുള്ള ചിലപ്പം വേറെ എന്തെങ്കിലും കാര്യത്തിൽ ബിസി ആണെങ്കിൽ ചിലപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അത് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. എന്തായാലും അതിൻ്റെ റിപ്ലൈ തീർച്ചയായിട്ടും ഞങ്ങൾ ഭാഗത്തുനിന്നുണ്ടാവും. ഓക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേമാതിരി വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അതേമാതിരി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അടിപൊളി വീഡിയോസും കാര്യങ്ങളായിട്ട് ഇനിയും വരുന്നതാണ്.